ഡൽഹി രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ മദ്യനയ കേസിൽ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും കുറ്റവിമുക്തർ. ഇരുവരെയും പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ഡൽഹി റൌസ് അവന്യൂവിലെ പ്രത്യേക സിബിഐ കോടതി ഇവരെ തെളിവില്ലാത്ത കേസിൽ ഉൾപ്പെടുത്തിയതിന് അന്വേഷണം നടത്തിയ സിബിഐക്കെതിരെ ശക്തമായ വിമർശനം നടത്തുകയും ചെയ്തു. പ്രത്യേക ജഡ്ജി ജിതേന്ദർ സിംഗാണ് വിധി പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന് കെട്ടിച്ചമച്ച കേസാണിതെന്ന് കെജ്രിവാൾ പറഞ്ഞു. മുതിർന്ന നേതാക്കളെ അഴിക്കുള്ളിലാക്കി ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനുള്ള ബിജെപിയുടെ നീക്കമായിരുന്നിതെന്നും എന്നാൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസമുള്ളതായും സത്യം ജയിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയിൽ അഭിമാനം, സത്യമേവ ജയതേ എന്നായിരുന്നു കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം സിസോദിയയുടെ ആദ്യ പ്രതികരണം. 2021-22 കാലഘട്ടത്തിൽ ഡൽഹി സർക്കാരിന്റെ പുതിയ മദ്യവിൽപ്പന നയത്തെ ചുറ്റിപ്പറ്റി ഉയർന്ന അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട കേസാണിത്. അന്നത്തെ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ നേതൃത്വത്തിൽ ഡൽഹി സർക്കാർ പുതിയ മദ്യനയം നടപ്പാക്കി. സർക്കാർ കടകളിൽ നിന്ന് സ്വകാര്യ മേഖലയിലേക്ക് മദ്യവിൽപ്പന മാറ്റുക, അഴിമതി കുറയ്ക്കുക, വരുമാനം വർദ്ധിപ്പിക്കുക എന്നിവയായിരുന്നു ലക്ഷ്യങ്ങൾ. എന്നാൽ ഈ നയം നടപ്പാക്കിയതിന് പിന്നാലെ വലിയ വിവാദമുയർന്നു. 2022 ഡൽഹി സർക്കാർ നയം പിൻവലിച്ചു. ചില മദ്യവ്യാപാരികൾക്ക് അനുകൂലമായാണ് നയമെന്നും ലൈസൻസ് അനുവദിക്കാൻ കമ്മീഷൻ, കിക്ക് ബാക്ക്, ലോബിയിങ് തുടങ്ങിയ ആരോപണങ്ങൾ അടങ്ങുന്ന റിപ്പോർട്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളായ സിബിഐയും ഇഡിയും സമർപ്പിച്ചത്. ഇതുമൂലം സർക്കാരിന് കോടികൾ നഷ്ടപ്പെട്ടുവെന്നും ചില ബിസിനസ് ഗ്രൂപ്പുകൾക്ക് അനധികൃത ലാഭം ലഭിച്ചുവെന്നും അവർ ആരോപിച്ചു. തെളിവുകളുടെ അഭാവത്തിൽ കേസിൽ വെറുതെ വിട്ടത് 23 പേരെയാണ്. ആയിരക്കണക്കിന് പേജുകളുള്ള സിബിഐ കുറ്റപത്രത്തിൽ ആരോപണങ്ങൾ തെളിയിക്കാൻ പര്യാപ്തമായ സാക്ഷിമൊഴികൾ ഒന്നും തന്നെയില്ലെന്ന് പറഞ്ഞ കോടതി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അന്വേഷണം നടത്താനും ഉത്തരവിട്ടു. കേസിൽ അറസ്റ്റിലായ കെജ്രിവാൾ 2 തവണയായി 156 ദിവസവും സിസോദിയ 530 ദിവസവും ജയിലിൽ കിടന്നു. കെസിആറിന്റെ മകളും തെലങ്കാന ജാഗൃതി പ്രസിഡന്റുമായ കെ കവിതയും വെറുതെ വിട്ടവരിൽ പെടുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ മനോരമ online.com സന്ദർശിക്കുക. ഡൽഹി